ప్రతంభరి వసుంధరి నీ పరమ భాగ్యవతి ప్రతంభరి వసుంధరి నీ పరమ భాగ్యవతి అనాధరి సాయి సనాధరాకుం అభయ వరద శుభ సమయమితి ప్రతంభరి వసుంధరి నీ పరమ భాగ్యవతి సుందరమే సాయి సురభిల నామావతారం నిరుపమం సామ సుందరమే సాయి సురభిల నామావతారం నిత్య హరిత వృందావన భూవితి మానవ సేవా నిరవ జీవకారుణ్య జాగర నీనవ సూర్యదేజోమయ మాం పులివ అనాధరే సాయి సనాధరాకుం అభయ వరద శుభ సమయ అమ్మా లక్ష్మి నీ భర్త ఎటువంటి తెలుసునా Then he said, Lakshmi, you know what kind of husband you have. అతను నిద్రాహారం లేకుండా. In fact, he never sleeps. He doesn't partake food. భోజనం చేయాలని పిటికెట్లోకి చూచే అన్నం పెట్టుకుంటే ఒకవైపున ద్రౌపది వచ్చి రామ కృష్ణ నన్ను రక్షించు అని ప్రార్థిస్తుంది. When your husband is about to partake morsel of food, collects in his fist and about to eat, suddenly he listens to the prayer of a devotee and he cannot continue to eat. అప్పుడే ఆ అన్నం వదిలి పెడతాడు. Then he has to drop the food then there itself. ఇంకెక్కడైనా పోతుంటుంటే ఏ పని చేస్తున్నారని ఎవరో ఒకరు భక్తులు పిలుస్తుంటాడు. ప్రహ్లాదుడు నారదుడు పిలుస్తూ ఉంటారు. He wants to do anything, he is constantly disturbed by devotees like Narada or any other devotee. ప్రహ్లాద కాబట్టి ఈ భక్త పరాధీడు వాడికి ఆహార నిద్ర లేవు. Therefore God, who really loves his devotees, has no time to sleep, has no time to have his food. అట్టి వారిని నీ వ్యక్త వరించావు. How did you marry such a one? అప్పుడు చెప్తాడు. Then he said, భగవంతునికి రూపనామం రెండు కూడాను కల్పితమే కానీ అవి సరి అయినటువంటివి కాదు. The name and the form of God are of your own imagination, artificial. భగవంతునికి ఎట్టి మార్పులు కూడా ఉండవు. God is changeless. తాను చావులు పుట్టుక లేనట్టి శాశ్వతం ఉండు. He is permanent and immortal. He has neither a beginning nor an end. ఆది మధ్యాంతరహితుడు అనాదివాడు. He has nothing like beginning, nor the middle, nor the end. He is quite ancient, eternal. అతను శాశ్వతమైనటువంటి ఆత్మస్వరూపుడే. He is permanent. He is in the form of consciousness, Atma. అట్టి ఆత్మస్వరూపుడికి రూపనామం కల్పించడము కేవలము మానవుడి యొక్క కల్పితములు మానవుడి యొక్క భ్రాంతుడి. Therefore it's man's imagination to assign, to look forward to a specific form and give it to formless God. అయితే అట్టి ఫార్మ్లెస్ గాడ్ కూడాను భక్తుడు కోరినప్పుడు ఆ కోరినటువంటి కోరిక తీర్చే నిమిత్తమై ఆ రూపం ధరిస్తుంటాడు. However the formless God, in response to the fervent prayers of the devotee, takes that form, assumes that form and manifests in front of him to please him. నాకు కృష్ణ స్వరూపం కావాలి అని కోరినప్పుడు కృష్ణుడిగానే వస్తాడు. When the devotee prays, I want to see Krishna, God appears in that form. నాకు రాముని కావాలన్నప్పుడు రామ స్వరూపంలోనే వస్తాడు. When devotee prays that he wants to have the form of Rama, God appears that way. రాముడు లేడు అక్కడ, కృష్ణుడు లేడు.
In fact, there is neither Rama or Krishna. Kari aa bhaktuni trupti nimittamai aa roopamu dharistu vastuntadu. But God takes that form to satisfy his devotee. Kanaka bhaktulnu trupti parichaya nimittamai bhagavantudu roopamu dharistuntadu kani adariki etti roopamu levu. God takes upon himself a form just to satisfy the devotee. Attivade guna gunam ledattu vaadu. God is attributeless. Gunamune levu athaniki. He has no attributes whatsoever. Etti gunamulu ledattu vaika bhagavantuniki gunamudu roopamudu manam yerparchukoni manaku manam trupti parchunnamu. We satisfy ourselves by giving a form, by imagining certain qualities in God and feel quite satisfied. Roopam lanni kodanu appadikainanu anithyamdi. Form whatever may be is quite temporary, momentary. Anithyamu asathyamulu. And it's false, it's not the reality. It is just temporary. Nithya satyamainatvanti yokka roopamu aatmane. The principle of eternity and the truth is this consciousness, atma. ఎన్ని మారినా కూడాను ఈ ప్రపంచమంతా మారినా కూడాను ఆత్మ మారదు. దిస్ కాన్షియస్నెస్ ఆత్మ విల్ నెవర్ చేంజ్. ద హోల్ వరల్డ్ మే గెట్ ఇట్ సెల్ఫ్ ట్రాన్స్ఫార్మ్. ఈ ప్రపంచమంతా కూడాను ఈ ఆత్మ ఎందే ఎమిడి ఉన్నది. ఇన్ ఫ్యాక్ట్ ది హోల్ వరల్డ్ రెస్ట్ ఆన్ దిస్ ప్రిన్సిపల్ ఆఫ్ కాన్షియస్నెస్. ഒരു സമൂഹത്തിൽ തന്നെത്താൻ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ജീവിതം വളരെ സന്തോഷകരമായിട്ട് നയിച്ചു പോകാനുള്ള ഒരു ശേഷി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവരെ പഠിപ്പിക്കുന്ന, ഇവരെ കൊണ്ടു നടക്കുന്ന ടീച്ചേഴ്സിനെ ഓരോരുത്തർക്കും എൻ്റെ അകമഴിഞ്ഞ ഒരു സന്തോഷവും നന്ദിയും. അവരെത്രയാണ് ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ബുദ്ധിമുട്ടുന്നതെന്ന് നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പലാണെങ്കിലും എല്ലാവർക്കും, എൻ്റെ ഓരോരുത്തർക്കും, ഇതിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ അകമഴിഞ്ഞ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരുപാട് സന്തോഷവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. ഒന്ന് മാത്രം എപ്പോഴും ഓർക്കുക, എല്ലാവരും ഓർക്കുക, ഭഗവാൻ പറഞ്ഞതുപോലെ മാനവ സേവ തന്നെയാണ് മാധവ സേവ. എവിടെയെങ്കിലും കുറച്ച് കാശ് കൊണ്ട് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ അവിടെ പല സ്ഥലങ്ങളിലും നമ്മൾ കാശ് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചോ, അതല്ല കാര്യം. കഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സേവ നമ്മളാൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അതുപോലെ ഉത്തമമായിട്ടുള്ള, അപ്പോൾ അവർക്ക് മനസ്സിലുണ്ടാകുന്ന ആ ഒരാശ്വാസമാണ് ശരിക്കും അനുഗ്രഹം എന്ന് പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള അനുഗ്രഹം. ഒരാൾ ഒന്നും വേണ്ട, റോഡ് ക്രോസ് ചെയ്യാൻ കഷ്ടപ്പെടുന്ന ഒരു വയ്യാത്ത ഒരാളെ നമ്മളൊന്ന് സഹായിച്ചാൽ അവരുടെ മനസ്സിൽ ഒരു തൃപ്തി, ആശ്വാസം, ആ ഒരു തോട്ട്, അതാണ് നമ്മളുടെ അനുഗ്രഹം, നമ്മൾക്കുള്ള അനുഗ്രഹം എന്ന് പറയുന്നത്. ഇത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെന്നും മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, പലതരം മനസ്സുകൊണ്ടുള്ള വിഷമങ്ങൾ വരാം, നമുക്ക് ക്ഷമ നശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഏറ്റവും ഉദാത്തമായ, ഉത്തമമായ സേവയാണ് നിങ്ങളെല്ലാവരും ചെയ്യുന്നത്. അതിനെന്നും ഈശ്വരൻ നിങ്ങൾക്ക് പ്രാപ്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഭഗവാന്റെ കാരുണ്യത്താൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റിൽ തളിച്ചും പാടും.
ഇനി വരും വർഷങ്ങളിൽ കുറെ കൂടി മികവുറ്റ കുട്ടികളായി അല്ലെങ്കിൽ കഴിവുള്ള വ്യക്തിത്വങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരും അതുപോലെ എൻ്റെ സഹപ്രവർത്തക കൂടിയായുള്ള ദിവ്യ ടീച്ചറും അങ്ങനെ ഈ കുട്ടികൾക്ക് എപ്പോഴും അവരുടെ പിന്നാലെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അഭിനന്ദനവും അതിനേക്കാളുപരി ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന മനസ്സുകൊണ്ട് ഇന്നിവിടെ നമ്മോടൊപ്പം ഇവിടെ ഉള്ള ശ്രീ കെ എൻ ആനന്ദകുമാർ സാറിനും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ എന്നാണ് ആ വരി. അപ്പോൾ ദുഃഖത്തിൻ്റെ പാനപാത്രം ദൈവം നമ്മുടെ കയ്യിൽ തന്നാൽ ഒരു സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങി ദൈവത്തെ സ്തുതിക്കാൻ മാത്രമാണ് നമുക്ക് കഴിയുക. അതുകൊണ്ട് ഈ രക്ഷകർത്താക്കളുടെ വിഷമവും വേദനയും ഒക്കെ നമുക്കത് മനസ്സിലാവും. ഇവിടുത്തെ അമ്മമാർ, അങ്ങനെയാണ് ഞാൻ വിളിക്കുക, ഇവിടുത്തെ അമ്മമാർ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റ് ഓട്ടിസം സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ കണ്ടിട്ടുള്ളത്, ഈ അമ്മമാർ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ സ്കൂളിൽ മക്കളോടൊപ്പം വന്നിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ അമ്മമാരെ തീർച്ചയായും ഞാൻ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളെ ഞാൻ ആദരിക്കുകയാണ്. നിങ്ങൾ എത്ര എത്ര നിങ്ങളെ ആദരിച്ചാലും മതിയാവില്ല. ആ രീതിയിലാണ് നിങ്ങൾ രാവിലെ ആ മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതം നിങ്ങൾ ഉഴിഞ്ഞു വെച്ചവരാണ്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, സായിഗ്രാമം നിങ്ങളുടെ കൂടെയുണ്ട്, ആനന്ദകുമാർ സാർ നിങ്ങളുടെ കൂടെയുണ്ട്, ഭഗവാൻ സായിബാബ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഒരിക്കലും മറക്കാതിരിക്കുക. നിങ്ങളുടെ എന്താവശ്യങ്ങൾക്കും സായിഗ്രാമം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും. சிறகடிக்கும் ஆசை முத்து முத்து ஆசை முடிந்து வைத்த ஆசை வெண்ணிலவு தொட்டு முத்தமிட ஆசை என்னை இந்த பூமி சுற்றி வர ஆசை சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை
നീലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നീയും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ ിതികളുതിരുന്നതോ പനിമയോ പുലരൊളിയോ കാലഭേദമെഴുതിയൊരു കാവ്യസംഗീതം കന്നിത്താരുണ്യം സ്വർണത്തേൻ കിണ്ണം അതിൽ വീഴും തേൻ വണ്ടു ഞാൻ നനയും തേൻ വണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ നവജീവനം സൗജന്യ ഡയാലിസിസ് സെന്റർ. വിചാരിക്കാൻ കഴിയുന്നില്ല അത്ര മഹത്തായ ഒരു സംഭവമാണ് സൗജന്യമായി ഡയാലിസിസ്. ഇതുമാതിരി ഒരു സംഭവം മറ്റ് ഇന്ത്യയിൽ തന്നെ ഇല്ല. ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന, മരണത്തെ മുന്നിൽ കണ്ട് ഭീതിയോടെ കഴിയുന്ന എത്രയോ വൃക്കരോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയുമായി പ്രവർത്തിക്കുന്നു നവജീവനം സൗജന്യ ഡയാലിസിസ് സെൻ്റർ. 3.5 ലക്ഷം ഡയാലിസിസ് ആണ് ഇതുവരെ സൈഗ്രാമിൻ്റെ നേതൃത്വത്തിൽ നടത്തിയത്. സാറിനെ ബഹുമാനപ്പെട്ട മന്ത്രി ആദരിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രകാശം പരത്തുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിൻ്റെ ഈ പോരാട്ടത്തിൽ നമുക്കും പങ്കുചേരാം. സായി ഗ്രാമത്തിൽ സ്ഥിര താമസത്തിന് ഗസ്റ്റ് ഹൗസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9349903 80. ഇനിയൊരു കാലത്തേക്കൊരു പൂവിടത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു പൂവിടത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. ശ്രീ സത്യസായി വിദ്യാമന്ദിർ, പാണ്ഡവൻമല, സായി ഗ്രാമം, ഊരു പോയിക. ഇനിയൊരു കാലത്തേക്കൊരു തീ പടർത്തുവാൻ ഇവിടെ എൻ മിഴികളും നട്ടു. വിരഹജനാലകൾ വിജനവരാന്തകൾ വിരഹജനാലകൾ വിജനവരാന്തകൾ ഇവിടെ ഞാനെന്നെയും നട്ടു. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ
വിദ്യാഭ്യാസ വീക്ഷണം മാതൃകയാക്കി ഭഗവാൻ ശ്രീ സത്യസായി ബാബ വിഭാവനം ചെയ്ത സൗജന്യ വിദ്യാഭ്യാസ പദ്ധതികളുടെ പ്രകാരമുള്ള സരസ്വതി ക്ഷേത്രമാണ് ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ കീഴിൽ സായി ഗ്രാമത്തിൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീ സത്യസായി വിദ്യാമന്ദിർ. വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ ടി കെ എ നായരാണ് സ്കൂളിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചത്. പ്രകൃതിയോടിണങ്ങിയും ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയുമുള്ള പഠനമാണ് ശ്രീ സത്യസായി വിദ്യാമന്ദിറിന്റെ പ്രത്യേകത. ഓരോ കുട്ടിയുടെയും പഠനാനുബന്ധ പ്രവർത്തന മികവ് കണ്ടെത്താനും അവ പരിപോഷിപ്പിക്കുവാനും പ്രാപ്തമാക്കുവാനും വിധം 10 കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്ന അനുപാതമാണ് സ്കൂൾ പിന്തുടരുന്നത്. കുട്ടികളുടെ പഠനോപകരണങ്ങൾ, ഭക്ഷണം മുതലായവ സൗജന്യമായി വിതരണം ചെയ്യുന്നതോടൊപ്പം കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും ആരോഗ്യ സംരക്ഷണവും സായി ഗ്രാമം ഏറ്റെടുത്തിരിക്കുകയാണ്. പാഠ്യപദ്ധതിക്ക് പുറമെ കൃഷി, കൈത്തൊഴിൽ, യോഗ, നീന്തൽ, സംഗീതം, നൃത്തം, ചിത്രരചന എന്നിവയിലും മറ്റ് കലാകായിക രംഗങ്ങളിലും കുട്ടികൾക്ക് പരിശീലനം നൽകും. മഴയുടെ മൊഴികളെ മൗനമായെന്നോ അറിയുവാനാശിച്ചു നമ്മൾ, മഴയുടെ മൊഴികളെ മൗനമായെന്നോ അറിയുവാനാശിച്ചു നമ്മൾ. ദീർഘവീക്ഷണവും ഉയർന്ന മൂല്യങ്ങളും മുറുകെ പിടിക്കുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റും ശക്തമായ PTAയും പരിശീലനം സിദ്ധിച്ച ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും ആത്മാർത്ഥതയും കഴിവും സേവന സന്നദ്ധതയുമുള്ള അധ്യാപകരും പ്രിൻസിപ്പളും സ്കൂളിനെ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കുന്നതിനായുള്ള തീവ്രയത്നം. ശിശിരത്തിനിലകളായി മണ്ണിൻ മനസ്സിലേക്കടരുവാനാശിച്ചു നമ്മൾ. നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും എല്ലാ ജാതി മതസ്ഥർക്കും തികച്ചും സൗജന്യ വിദ്യാഭ്യാസം, കുട്ടികളുടെ പഠന നിലവാരവും നൈസർഗിക വാസനകളും പരിപോഷിപ്പിക്കുവാനുതകുന്ന വിവിധ ക്ലബ്ബുകളും ഹൗസ് സിസ്റ്റംസും, വിശാലമായ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം, സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ്, സ്മാർട്ട് ക്ലാസുകൾ, വിശാലമായ കളിസ്ഥലം, വിശാലമായ സമ്മേളന ഹാളുകൾ, കുട്ടികളുടെ കൃഷിത്തോട്ടം, എല്ലാ റൂട്ടിലേക്കും സ്കൂൾ ബസ്സുകൾ, പ്രതിമാസ സൗജന്യ പഠനയാത്രകൾ, 2.5 വയസ്സുമുതൽ 5.5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മോണ്ടിസോറി വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ, യോഗ, നൃത്തം, സംഗീതം, ചിത്രരചന, നീന്തൽ, കൃഷി, കൈത്തൊഴിൽ, കായികം എന്നീ മേഖലകളിൽ പ്രത്യേക പരിശീലനം, പച്ചപ്പ് നിറഞ്ഞ വിശാലമായ സ്കൂൾ ക്യാമ്പസ്, കുട്ടികൾക്ക് ശുദ്ധജല ലഭ്യതയ്ക്കായി ഹീറ്റർ സൗകര്യമുള്ള വാട്ടർ പ്യൂരിഫയറുകൾ, വൈജ്ഞാനിക സ്കോളർഷിപ്പ് പരീക്ഷകൾക്കായുള്ള പ്രത്യേക പരിശീലനം, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായുള്ള റെമഡിയൽ ക്ലാസുകൾ, കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമായുള്ള വിവിധ കൗൺസിലിംഗ് സെക്ഷനുകൾ, കുട്ടികൾക്ക് സാമ്പത്തികശീലം വളർത്താനായി സായി സേവിംഗ്സ് പദ്ധതികളും. ശ്രീ സത്യസായി വിദ്യാമന്ദിറിനും സായി ഗ്രാമത്തിനും താങ്കൾ നൽകി വരുന്ന പിന്തുണയും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നു.
समस्तलोका सुखिनो भवन्तु। प्रतम हरे वसुंधरे ने परम भाग्यवती प्रतम हरे वसुंधरे ने परम भाग्यवती अनाधरे साई सनाधराकुं अभय वरद शुभ समय में ते प्रतम हरे वसुंधरे।